മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലുതും സങ്കീർണമേറിയതുമായ സന്ധിയാണ് കാൽമുട്ടുകളുടെ സന്ധി. കാൽമുട്ടിനുള്ള ഗുരുതരമായ പല പ്രശ്നങ്ങളുടെയും ശാശ്വത പരിഹാരം കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. സ്റ്റെതസ്കോപ്പിൽ ഇന്ന് നാം കാണുന്നത് നീ റീപ്ലേസ്മെൻറ്റ് സർജറി. നീ റീപ്ലേസ്മെൻറ്റ് സർജറി, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഒരുപാടൊന്നും പഴകിയ ചരിത്രമല്ല ഈ ശസ്ത്രക്രിയക്കുള്ളത്. 1954 ലെസ്ലി ഗോർഡൻ പെർസിവാൽ ഷെയർ എന്ന ഡോക്ടറായിരുന്നു ആദ്യമായി ഇത്തരം ശസ്ത്രക്രിയകൾ ആരംഭിച്ചത്. മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച് നമ്മളോട് ഇന്ന് സംസാരിക്കുന്നത് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജൻ ഡോക്ടർ സമീർ അലി. നമസ്കാരം ഡോക്ടർ. നമസ്കാരം. നീ റീപ്ലേസ്മെൻറ്റ് സർജറിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഏതൊക്കെ സന്ധികളാണ് നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ? ഏറ്റവും കൂടുതലായിട്ട് മാറ്റിവെക്കപ്പെടുന്നത് 1-2 തോൾക്കുഴ അഥവാ ഷോൾഡർ ജോയിൻറ്റ്, എൽബോ ജോയിൻറ്റ്, 2 ഇടുപ്പുകൾ, മുട്ട്, കാലിൻ്റെ കണങ്കാലുകൾ, ഇത്രയും സന്ധികളാണ് സാധാരണയായിട്ട് മാറ്റിവെക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് മുട്ടും ഇടുപ്പും അതുപോലെ 2 തോൾ സന്ധികളും മാത്രമാണ്. ഈ മുട്ടിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കറിയാം ശരീരത്തിലെ ഏറ്റവും സങ്കീർണമായ ഒരു സന്ധിയാണ് നീ ജോയിൻ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അനാട്ടമി, അതിൻ്റെ ഒരു ഘടന ഒന്ന് പറയാമോ? ഞാനൊരു മോഡൽ കാണിക്കാം. നമ്മുടെ കാലിൻ്റെ മുട്ട് എന്ന് പറയുന്നത് 3 അസ്ഥികൾ ചേർന്നാണ്. നമ്മുടെ കാലിൻ്റെ ടിബിയ എന്ന് പറയുന്ന അസ്ഥിയുടെ മേൽഭാഗവും തൊടയിലിൻ്റെ താഴ്ഭാഗവും ചിരട്ട എന്ന് പറയുന്ന പറ്റെല്ലാം ഈ 3 സന്ധികളും കൂടിയതാണ്. നമ്മുടെ മുട്ടിൻ്റെ മടങ്ങുന്നതിനനുസരിച്ച് ഇതിനകത്തുള്ള മറ്റ് ലിഗമെൻസ്, ഇതിനെ പറയും മെനിസ്കസ്, ഇതിനകത്ത് കാണുന്ന ക്രൂഷ്യേറ്റ് ലിഗമെൻ്റ്, സാധാരണയായിട്ട് ഫുട്ബോൾ പ്ലെയേഴ്സിനും മറ്റും ഇഞ്ചുറി വരുന്നത് ഈ ഒരു ലിഗമെൻ്റാണ്. അതുപോലെ തന്നെ മുട്ടിൻ്റെ ചിരട്ട, ഇത്രയും ചേർന്നതാണ് നമ്മൾ മുട്ടിൻ്റെ സന്ധി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും മുട്ടിനകത്ത് നടക്കുന്നത് മടങ്ങുന്നതും നൂരും എന്നുള്ള ഒരേ ഒരു മൂവ്മെൻറ്റ് മാത്രമാണെങ്കിലും വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ളൊരു മെക്കാനിസമാണ് ഇതിനകത്ത് കാണുന്നത്, പ്രത്യേകിച്ച് ഇത്രയധികം അസ്ഥികൾ സന്ധിക്കുന്നത് കാരണം. അപ്പോൾ ഈ ഏതൊക്കെ കേസിലാണ് നമ്മൾ ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധാരണ ചെയ്യുന്നത്? പ്രധാനമായിട്ടും പ്രായം കൊണ്ടുവരുന്ന മുട്ട് തേയ്മാനം, അതല്ലെങ്കിൽ ആമവാദം, അതുപോലത്തെ മറ്റ് സന്ധിവാദങ്ങൾ മൂലം സംഭവിക്കുന്ന മുട്ട് തേയ്മാനം, അല്ലെങ്കിൽ അപകടങ്ങളോ മറ്റോ സംഭവിച്ച് മുട്ടിൻ്റെ സന്ധിക്ക് മാറ്റങ്ങൾ വന്നതിന് ശേഷം വരുന്ന തേയ്മാനം, ഇത്രയും സംഗതികൾക്കാണ് സാധാരണയായിട്ട് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത്. അത് ഏത് പ്രായത്തിലും ചെയ്യാമോ? സാധാരണയായിട്ടും ചെയ്യുന്നത് ഏകദേശം 50 വയസ്സിൻ്റെയും 90 വയസ്സിൻ്റെയും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. ഇത്തരം ഓപ്പറേഷനുകൾക്ക് പ്രീ ഓപ്പറേറ്റീവായിട്ടുള്ള വല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്? ഏറ്റവും ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് ഈ രോഗിയുടെ മുട്ടുവേദന മുട്ടിൽ നിന്ന് തന്നെ മാത്രം വരുന്ന വേദനയാണോ, അതല്ലെങ്കിൽ പലപ്പോഴും ഉദാഹരണമായിട്ട് നമ്മൾ ഇടുപ്പിൽ നിന്ന് ഇടുപ്പിലെ തേയ്മാനം കൊണ്ടോ അല്ലെങ്കിൽ നട്ടിലുണ്ടാകുന്ന ഡിസ്കിൻ്റെ കാരണങ്ങൾ കൊണ്ടോ ചിലപ്പോൾ ആ വേദന മുട്ടിലോട്ട് വ്യാപിച്ച് വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം വേണ്ടത് ഈ രോഗിയുടെ വേദന മുട്ടിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്നതാണ് എന്നുള്ളത് വിശദമായ പരിശോധനയിലൂടെ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം രോഗിയുടെ മറ്റ് അസുഖങ്ങൾ, പ്രമേഹം, പ്രഷർ, ഇത്രയും കാര്യങ്ങൾ മൂലം രോഗിക്ക് ഓപ്പറേഷന് ആ രോഗി ഫിറ്റാണോ എന്നാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. പിന്നീട് ഈ നീ റീപ്ലേസ്മെൻറ്റ് സർജറിയിൽ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അണുബാധയാണ്. അതുകൊണ്ട് ആ രോഗിയുടെ ശരീരത്തിൽ അണുബാധയുടെ ഫോക്കസുകളൊന്നും ഇല്ലയെന്ന് ആദ്യം ഉറപ്പ് വരുത്തണം. ഉദാഹരണമായിട്ട് ദ്രവിച്ചു പോയ പല്ല്, ചെവിയിൽ നിന്നും തുറച്ചായി വരുന്ന പൊട്ടിയൊലിപ്പ്, ഇടവിട്ടുണ്ടാവുന്ന മൂത്ര അണുബാധ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യം വളരെ നല്ല രീതിയിൽ ചികിത്സിച്ചതിന് വേണം ശേഷം വേണം രോഗി മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലോട്ട് പോകാൻ. ഇനി ഇതിൻ്റെ എങ്ങനെയാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത് എന്നത്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതാണ് നോർമലി ഒരു മുട്ട്. ഈ മുട്ടിൻ്റെ ഈ ഇത്രയും ഭാഗങ്ങളിലാണ്, ഈ ഉപരിതലത്തിലാണ് സാധാരണയായിട്ട് തേയ്മാനം സംഭവിക്കുന്നത്. അപ്പോൾ ഈ തേയ്മാനം വന്ന ഭാഗങ്ങൾ ഓപ്പറേഷനിലൂടെ ജോയിൻറ്റ് മുഴുവൻ തുറന്നതിന് ശേഷം പ്രത്യേക തരത്തിലുള്ള കട്ടിങ് ജിഗുകളും ബ്ലോക്കുകളും വെച്ചതിന് ശേഷം ഈ തേഞ്ഞു പോയ ഉപരിതലം എടുത്തു മാറ്റുകയും പകരം അത്തരം സന്ധികളിൽ
പ്രത്യേക തരത്തിലുള്ള ലോഹ സങ്കരങ്ങളും പ്ലാസ്റ്റിക്കും മെറ്റലും കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഇംപ്ലാൻസ് എന്ന് പറയും. ഇതുപയോഗിച്ച് ആ ഭാഗം നമ്മൾ അതേ എന്തായിരുന്നു രോഗിയുടെ മുന്നേ ഉണ്ടായിരുന്ന നോർമൽ അനാട്ടമി അതേ അലൈൻമെൻറ്റിലോട്ട് ഇതിനെ റീക്രിയേറ്റ് ചെയ്യാം. ഇത് മുഴുവനായിട്ട് മാറ്റിവെക്കുന്നതാണോ ഭാഗികമായി മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ? സന്ധി മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ മുട്ടിൻ്റെ ഈ മുഴുവൻ ഭാഗങ്ങളും മാറ്റിവെക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും നൂതനമായ രീതിയിൽ വളരെ ഇപ്പോൾ പുറം രാജ്യങ്ങളിലും അതുപോലെ നമ്മുടെ രാജ്യങ്ങളിലും തുറന്നു വരുന്നതേ ഉള്ളൂ. തേയ്മാനത്തിൻ്റെ തുടക്കഘട്ടത്തിൽ ഏത് ഭാഗം മാത്രമാണോ തേഞ്ഞത് ആ ഭാഗം മാത്രം മാറ്റിവെക്കുക. യൂണികോണ്ടൈലാർ നീ റീപ്ലേസ്മെൻ്റ് എന്ന് പറയും. ആ തേഞ്ഞിട്ടുള്ളത് ചെറിയ ഭാഗം മാത്രം. പക്ഷേ അതിനെ സാധാരണ മുഴുവനായിട്ട് മുട്ട് മാറ്റിവെക്കുന്ന അത്ര തന്നെ അതിൻ്റെ ഇംപ്ലാന്റിൻ്റെ ലൈഫ് കുറവാണ്. യൂഷ്വലി 4-5 വർഷക്കാലം കൊണ്ട് രോഗിക്ക് വീണ്ടും പൂർണ്ണമായും മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണ്ടി വരും. അപ്പോൾ അതുവരെയുള്ള ഒരു ടെമ്പററി മെഷർ അല്ലെങ്കിൽ അതായിട്ടാണ് ഈ യൂണികോണ്ടൈലാർ നീ റീപ്ലേസ്മെൻ്റ് ചെയ്യുന്നത്. ഈ ഓപ്പറേഷനും ചിലപ്പോൾ ഇൻഫെക്ഷൻ പോലെയുള്ള സെപ്സിസ് പോലെയുള്ള ചില കോംപ്ലിക്കേഷനുകൾ അതല്ലാത്ത മറ്റെന്തൊക്കെ കോംപ്ലിക്കേഷനുകളാണുള്ളത്? ഒരു പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ മുട്ടിനെ എത്ര തന്നെ ആയാലും ദൈവം തന്ന മുട്ടിൻ്റെ അത്രയും വരില്ല. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വെക്കുന്നത് അതിന് അതിൻ്റെ ഒരു ലൈഫുണ്ട്. യൂഷ്വലി നല്ല രീതിയിൽ ചെയ്ത് വരുന്നൊരു മുട്ടിൻ്റെ ഇംപ്ലാന്റിന് ഏകദേശം 15 മുതൽ 25 വർഷക്കാലമാണ് ആയുസ്. അത് കഴിയുമ്പോൾ അത് റീപ്ലേസ് ചെയ്യേണ്ടി വേണ്ടി വരുന്നു. പലപ്പോഴും 65-70 വയസ്സിൽ ചെയ്യുന്ന രോഗിക്ക് പിന്നെ വേണ്ടി വരാറുമില്ല യൂഷ്വലി. ശരി, അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ് എന്താണ് ഇതിൻ്റെ മെറ്റീരിയൽ? ഇത് പലതരത്തിലുള്ള ഇംപ്ലാന്റുകളുണ്ട്. ഏറ്റവും സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് കൊബാൾട്ട് ക്രോമിയം മോളിബ്ഡിനം എന്ന് പറയുന്ന പ്രത്യേക അലോയും അതിനുള്ളിലായിട്ട് വെക്കുന്ന ഹൈലി ക്രോസ് ലിങ്ക്ഡ് പോളിയെത്തിലിൻ എന്ന് പറയുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയലുമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റ് ചില ഡിഫറെൻറ്റ് കമ്പനികൾ പലതരത്തിൽ വരാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഇതുപോലെ കറുപ്പ് നിറത്തിൽ വരുന്ന ഒന്നാണ് ഓക്സിനിയം എന്ന് പറയും എന്ന് പറയുന്ന മറ്റാലോ. ഇതെല്ലാം അതിൻ്റെ ലൈഫിന് കൂട്ടാനും വേണ്ടിയിട്ടുള്ള നൂതനമായ മാർഗങ്ങളാണ്. സ്റ്റീൽ ഉപയോഗിക്കുന്നുണ്ടോ? ഒരിക്കലും സാധാരണ രീതിയിൽ സ്റ്റീൽ ഉപയോഗിക്കില്ല. ഇത് കൊബാൾട്ട് ക്രോമിയം മോളിബ്ഡിനം എന്ന് പറയുന്ന മെറ്റലിൻ്റെ ഒരു അലോയ് മാത്രമാണ്. ഇത്തരം രോഗികൾ ഓപ്പറേഷന് ശേഷം മറ്റ് തുടർ ജീവിതകാലത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടുതൽ പറയാമോ? സാധാരണയായിട്ട് മുട്ടുമാറ്റിവെക്കൽ കഴിഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറിനകം രോഗിക്ക് നടന്നു തുടങ്ങാൻ പറ്റും. 5-6 ദിവസം കൊണ്ട് സ്റ്റെപ്പുകൾ പടവുകൾ കയറാനും ആദ്യത്തെ ഒരു 3 അല്ലെങ്കിൽ 4 ഒരു മുറിവെല്ലാം ഉണങ്ങുന്നത് വരെ രോഗിയുടെ കോൺഫിഡൻസ് ലെവലനുസരിച്ച് വാക്രോ മറ്റും ഉപയോഗിക്കേണ്ടി വരും. കാലക്രമേണ 1-2-3 ആഴ്ചകൾക്ക് ശേഷം വാക്രോ ഒഴിവാക്കാനും രോഗിക്ക് അവരുടെ പഴയ രീതിയിലുള്ള ഒരു നോർമൽ ലൈഫിലോട്ട് എത്താനും പറ്റും. സാധാരണയായിട്ട് ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുക എന്നുള്ളതും മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച മുസ്ലിം ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ അവരെ നമസ്കാരത്തിൻ്റെ സമയത്ത് താഴെ ഇരിക്കുക. ഈ രണ്ട് കാര്യങ്ങളും പലപ്പോഴും ഓപ്പറേഷൻ ചെയ്യാൻ കഴിയാറില്ല. ഇതൊരു ജീവനില്ലാത്ത ഒരു വസ്തുവാണ് നമ്മുടെ ശരീരത്തിനകത്ത് ഇംപ്ലാന്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് വലിയൊരു മെറ്റീരിയൽ ലോഹം ഒക്കെ അടങ്ങിയിട്ടുള്ളത്. എത്രത്തോളം ശരീരം ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും? അതോ ഏതെങ്കിലും കേസുകളിൽ ഇത് റിജക്ട് ചെയ്യപ്പെടുകയോ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും വ്രണമാവുകയോ അങ്ങനെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാവും? ഒരിക്കലുമില്ല. കാരണം ഇപ്പോൾ നമ്മൾ കിഡ്നി മാറ്റിവെക്കാന്ന് പറയുമ്പോൾ കിഡ്നിക്കകത്തോടെ നമ്മൾ രക്തം ഒഴുകേണ്ടതുണ്ട്. അങ്ങനത്തെ രക്തം ഒഴുകേണ്ടി വരുന്നെങ്കിൽ മാത്രമാണ് അതിന് റിജക്ഷൻ ഉള്ളൂ. ഇതിനകത്തോട്ട് രക്തം ഒഴുകുന്നില്ല. ഇതൊരു ഇനേർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ അതിന് റിജക്ഷനോ അങ്ങനെ വ്രണങ്ങളായിട്ട് പൊട്ടി വരെ ഒന്നുമില്ല. അണുബാധ ഇല്ല എന്നുണ്ടെങ്കിൽ അതിനൊന്നും സംഭവിക്കില്ല. വേദനയുടെ കാര്യത്തിൽ ഇത് പിന്നീട് വേദന എടുക്കുമോ ഇത് നടക്കുമ്പോൾ കുറച്ചെങ്കിലും? ഒരു കാലക്രമേണ യൂഷ്വലി ഇനി തുടക്കത്തിൽ രോഗിയുടെ മുറിവിൻ്റേതായ വേദന ഉണ്ടാവും. എത്രയൊക്കെ സർജറി ചെയ്താലും ചില രോഗികൾക്ക് അപൂർവമായിട്ട് 4-5% രോഗികൾക്ക് ഓപ്പറേഷന് ശേഷം ചെറിയ രീതിയിൽ ചെറിയ തോതിൽ കുറേ സമയം ഇരുന്നതിന് ശേഷം എണീക്കുമ്പോൾ വേദനകൾ ഉണ്ടാവാറുണ്ട്. അതിനൊരു കാരണം എന്ന് പറയുന്നത് അവരുടെ പ്രായാധിക്യം കാരണം ഉണ്ടാകുന്ന മസിൽസിൻ്റെ ബലക്കുറവാണ്. മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകാൻ പോകുന്ന ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുള്ള ഏതാനും ചില വ്യക്തികളെ കൂടെ നമുക്ക് കാണാം. കഴിഞ്ഞൊരു 6 മാസത്തോളമായിട്ട് ഈ വേദന വളരെയധികം കൂടുതലും നടക്കാൻ
വളരെയധികം ബുദ്ധിമുട്ടുമുണ്ട്. പ്രായധികം കൊണ്ടുള്ള മുട്ടിൻ്റെ തേയ്മാനമാണ്, മുട്ടിന് രണ്ട് മുട്ടിനും തേയ്മാനമുണ്ട്, വലത്തെ മുട്ടിനാണ് കൂടുതലായിട്ടുള്ളത്. അതെ, തീർച്ചയായിട്ടും. എപ്പോഴാണ് ഓപ്പറേഷൻ? നാളെ രാവിലെയാണ് സർജറി പ്ലാൻ ചെയ്തത്. മുട്ട് മാറ്റി വെച്ചാൽ ഉമ്മക്ക് ഇനി പൂർണ്ണമായ ആരോഗ്യത്തോടെ ഉമ്മയുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ, നടക്കുക, സ്റ്റെപ്പുകൾ കയറാം, യാത്ര ചെയ്യുന്നതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു മുട്ട് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഉമ്മയുടെ ശസ്ത്രക്രിയ നാളെയാണ്. നമ്മൾ അത്തരം ശസ്ത്രക്രിയകളുടെ ചില കാഴ്ചകൾ കൂടെ കാണുന്നു.